അജയഘോഷ്, ഇന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ചരിത്രത്തിൽ തന്നെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് നിയമസഭ എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിലേക്ക് ധനമന്ത്രി ഒരു മന്ത്രി എത്തുകയാണ്. ക്ഷമിക്കണം, ധനമന്ത്രി തോമസ് ഐസക് ഇന്ന് നിയമസഭ എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്ന നടപടികൾ? ശാലിനി, സി എ ജി റിപ്പോർട്ടുകൾ നമ്മുടെ നിയമസഭയിൽ ഒരുപാട് വെച്ചിട്ടുണ്ട്. അത് പലപ്പോഴും വലിയ വാർത്തയാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ സി എൻ്റെ ജി റിപ്പോർട്ടിന് ആ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ തന്നെ വലിയ വാർത്തയും വലിയ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നിയമസഭയിൽ വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളടക്കം ധനമന്ത്രി പുറത്തു പറഞ്ഞു എന്നുള്ളതാണ്. ആ കേസ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നിയമസഭ എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ആ എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് സംസ്ഥാനത്തെ ഒരു മന്ത്രി ആദ്യമായിട്ട് എത്തുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രാധാന്യവും ഒരു കൗതുകവുമൊക്കെ ഈ വിഷയത്തിലുണ്ട്. ഇതിനകം തന്നെ നമുക്കറിയാവുന്നതാണ്, ധനമന്ത്രിയുടെ വാദം ഇതാണ്, സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി സിയാൻഡേജിയുടെ നോട്ട് കണ്ടപ്പോൾ താൻ അത് തുറന്നു പറഞ്ഞു. അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, സംസ്ഥാനത്തിന് താല്പര്യമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അത് ഇത്തരമൊരു കീഴ്വഴക്കത്തിന് ലംഘനമാകുമെന്നൊരു പക്ഷേ ആ ഘട്ടത്തിൽ ധനമന്ത്രി അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് വലിയ വിഷയമാവുകയും അങ്ങനെയാണ് എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ഈ കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ആ അഡീഷണലായിട്ടുള്ളൊരു 4 പേജാണ് താൻ അത് അതിൻ്റെ ഉള്ളടക്കമാണ് പുറത്തു പറഞ്ഞത്. തൻ്റെ മുമ്പിൽ അത്തരമൊരു നിർദ്ദേശമാണ് വന്നിരുന്നത്. പക്ഷേ ഇത് സമ്പൂർണ്ണ റിപ്പോർട്ടാണെന്ന് ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് സമ്പൂർണ്ണ റിപ്പോർട്ടാണെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിൽ അദ്ദേഹം ഒരു തെറ്റ് ചെയ്ത ആളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആ കമ്മിറ്റി വിശദമായി കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഈ കാര്യത്തിലുള്ള നിർദ്ദേശം സഭയ്ക്ക് മുമ്പിൽ വെക്കേണ്ടത്. എന്തായാലും ധനമന്ത്രി ഈ ബജറ്റ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. ബജറ്റ് സമ്മേളനം ജനുവരിയിൽ തുടങ്ങാനിരിക്കുമ്പോഴാണ് ഒരു ധനമന്ത്രി തന്നെ ഈ ഒരു കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ള കൗതുകം കൂടി ഇക്കാര്യത്തിലുണ്ട്. എന്തായാലും എത്തിക്സ് കമ്മിറ്റി എന്ത് തീരുമാനമെടുക്കുന്നു, അത് സഭയിൽ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, അതിൽ നിയമസഭയും സർക്കാരും എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതെല്ലാം ഒരുപക്ഷെ ശ്രദ്ധേയമായിരിക്കും. അടുത്ത നിയമസഭാ സമ്മേളനത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത് ഈ ധനമന്ത്രിയുടെ ഈ ഒരു സംഭവം തന്നെയായിരിക്കും.